നമസ്കാരം, മലബാറി ന്യൂസിലേക്ക് സ്വാഗതം. ജിംനേഷ്യം കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് വിൽപ്പന. തിരൂരങ്ങാടിയിൽ 2.5 കിലോ കഞ്ചാവുമായി യുവാവ് പിടിയിൽ. തിരൂരങ്ങാടിയിൽ വൻ കഞ്ചാവ് വേട്ട. 2.5 കിലോ കഞ്ചാവുമായി വെന്നിയൂർ കൊടക്കൽ സ്വദേശി സക്കീറാണ് എക്സൈസ് പിടിയിലായത്. തിരൂരങ്ങാടി മേഖലയിൽ ജിംനേഷ്യത്തിന്റെ മറവിൽ യുവാക്കൾക്ക് കഞ്ചാവ് നൽകുന്നുണ്ടെന്ന് എക്സൈസ് ഇന്റലിജൻസിന് രഹസ്യ വിവരം ലഭിച്ചിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മമ്പുറത്ത് ജിംനേഷ്യം നടത്തുന്ന സക്കീറിനെ പരപ്പനങ്ങാടി എക്സൈസ് ഇൻസ്പെക്ടർ എം.ഒ. വിനോദും സംഘവും അറസ്റ്റ് ചെയ്തത്. വ്യാഴാഴ്ച രാത്രി 11 മണിയോടെ മമ്പുറം ബൈപ്പാസിൽ വെച്ചാണ് സക്കീർ പിടിയിലായത്. ഇയാളിൽ നിന്ന് 2.5 കിലോ കഞ്ചാവും വിവിധ തരം സ്റ്റിറോയിഡുകളും സിറിഞ്ചുകളും പിടിച്ചെടുത്തു. ഇയാൾ സഞ്ചരിച്ച പൾസർ ബൈക്കും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. തമിഴ്നാട്ടിലെ കമ്പത്തുനിന്നും നേരിട്ടാണ് സക്കീർ കഞ്ചാവ് എത്തിച്ചുകൊണ്ടിരുന്നതെന്ന് ഇയാൾ എക്സൈസിന് മൊഴി നൽകിയിട്ടുണ്ട്. അമ്മ എന്ന ഇരട്ട പേരിൽ അറിയപ്പെടുന്ന ഒരു സ്ത്രീയിൽ നിന്നാണ് ഇയാൾ കഞ്ചാവ് വാങ്ങിക്കൊണ്ടിരുന്നതെന്നാണ് റിപ്പോർട്ട്. യുവാക്കളെയും തിരൂരങ്ങാടി പരപ്പനങ്ങാടി മേഖലയിലെ കഞ്ചാവ് ചില്ലറ വിൽപ്പനക്കാരെയും കേന്ദ്രീകരിച്ചാണ് ഇയാളുടെ വിൽപ്പന. സംഭവത്തിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന സൂചന. മമ്പുറം ഭാഗത്ത് ജിംനേഷ്യം ബേസ് ചെയ്ത് ലഹരി കഞ്ചാവ് വിൽപ്പന നടക്കുന്നുണ്ടോന്നും പറഞ്ഞ് മലപ്പുറം ഇന്റലിജൻസ് ബ്യൂറോയിൽ നിന്ന് നമുക്ക് ഇൻഫർമേഷൻ ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രി 10 മണിക്ക് ശേഷം ഞാനും IB പ്രിവന്റ് ഓഫീസറും എന്റെ പാർട്ടിയും കൂടെ ചേർന്ന് തിരൂരങ്ങാടി മമ്പുറം ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ ബൈക്കിൽ 2.5 കിലോ കഞ്ചാവുമായിട്ട് ഇരുന്ന സക്കീറിനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. കഞ്ചാവിന് പുറമെ ജിംനേഷ്യത്തിൽ ഉപയോഗിക്കുന്ന വിവിധ ഇനത്തിലുള്ള സ്റ്റിറോയിഡ് ഇഞ്ചക്ഷനുകളും മസിൽ ഫോർമേഷനുള്ള മറ്റു സബ്സ്റ്റൻസുകളും പരിശോധനയിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പം പുതുവത്സര പ്രമാണിച്ച് കൂടുതൽ കസ്റ്റമേഴ്സിന് വേണ്ടി ബൾക്കായിട്ട് കമ്പം ഭാഗത്ത് പോയി എടുത്തതാണെന്നാണ് പ്രത്യേക ചോദ്യം ചെയ്തപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കൂടുതൽ ഇൻഫർമേഷൻസ് കിട്ടിയിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ കണക്ട് ചെയ്ത് കൂടുതൽ NDPS കേസുകൾ ഒരുപക്ഷെ ഡിറ്റക്ട് ചെയ്തേക്കാൻ സാധിക്കുമെന്ന് കരുതുന്നു. സക്കീറിനെ ഇന്ന് വടകര NTPS സ്പെഷ്യൽ കോടതിയിൽ ഹാജരാക്കും. റെയ്ഡിൽ ഇൻസ്പെക്ടർക്ക് പുറമെ പ്രിവന്റീവ് ഓഫീസർമാരായ VK സൂരജ്, പ്രജോഷ് കുമാർ, ബിജു പി, ലതീഷ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ പ്രദീപ് കുമാർ, പ്രമോദ് ദാസ്, സിന്ധു, ഷിഹാബുദ്ദീൻ, നിതിൻ, മായാദേവി, ലിഷ, ഡ്രൈവർ സാജിത് എന്നിവരും പങ്കെടുത്തു.